ഹായ്, നിങ്ങൾ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ഒരാളാണോ? ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾക്ക് സാധാരണയായിട്ട് വരുന്നൊരു കംപ്ലയിൻ്റാണ് ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ മാത്രം തണുക്കുകയും ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗം ഒട്ടും തണുക്കാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ താഴ്ഭാഗം തണുത്തിട്ടില്ലെങ്കിൽ താഴത്തുള്ള എല്ലാ സാധനങ്ങളും കേടായി പോകും. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരും. ഈ കംപ്ലയിൻറ്റ് വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട്, ഒന്നിൽ കൂടുതൽ റീസൺസ് ഉണ്ട്. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനലിൽ നിന്നും എടുത്ത് കാണാവുന്നതാണ്.